ബീഫിനോട് കമ്പമുള്ളവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, വീഡിയോ സേവ് ചെയ്തിട്ട് കണ്ടിരുന്നു. നല്ല കിടിലം ബീഫ് ഫ്രൈഡ് റെസിപ്പിയാണ്. 1/2 കിലോ നല്ല ചുറുചുറുക്കുള്ള ബീഫ് നോക്കി എടുത്തിട്ടുണ്ടല്ല, കുക്കറിലേക്കാണ്ട് ഇട്ട് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ടല്ല, അടച്ചു വെച്ചിട്ട് ബീഫിന്റെ സ്വഭാവം അനുസരണം വേവിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്കുണ്ടല്ല 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഉപ്പും കൂട്ടി തിരുമ്പി കുഴച്ച് മാറ്റി മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ടുണ്ടല്ല പാനിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണോട്ടെ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ സാധനങ്ങൾ അങ്ങോട്ട് വാരി ഇട്ടിട്ടുണ്ടല്ല, നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണോട്ടാ. ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കുണ്ടല്ല 1 ടീസ്പൂൺ കുരുമുളക് പൊടി അങ്ങോട്ട് വിതറി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ല, നല്ലപോലെ ഇളക്കി എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു ചോട്ട സവാളയും കൂടി കുനുകുന അരിഞ്ഞിട്ടിട്ടുണ്ടല്ല, ചെറിയ തേങ്ങാക്കൊത്തും വേപ്പിലും കൂടിയിട്ട് നല്ലപോലെ ഇളക്കി എടുത്താലുണ്ടല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞ കിടിലം ബീഫ് ഫ്രൈ ഉണ്ടല്ല റെഡിയായി. സംഭവം ഒരു രക്ഷയില്ലാത്ത കിടിലം ടേസ്റ്റ് ആണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട.